ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ദീപാവലി സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളിവിടുത്തെ ഏറ്റവും വലിയൊരു ഉത്സവമാണ് വാവുത്സവം എന്ന് പറയുന്നത്. നമ്മൾ മലബാറിലെ തന്നെ ഉത്സവങ്ങളുടെ തുടക്കം എന്നറിയപ്പെടുന്നത് തന്നെ ദീപാവലിയിലൂടെ ഇവിടുത്തെ വാവുത്സവത്തോടെ കൂടിയാണ്. പിന്നെയാണ് ഫസ്റ്റ് ദീപാവലി കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉത്സവങ്ങൾ തുടങ്ങുന്നത്, ഈ വാവുത്സവം കഴിഞ്ഞിട്ട്. പിന്നെ ഇതിന് പിന്നിൽ എന്തൊക്കെയോ ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും അങ്ങനെ പറഞ്ഞ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. പൂർണ്ണമായി എനിക്കറിയാത്തതുകൊണ്ട് തന്നെ അത് ഞാനിവിടെ പറയുന്നില്ല. അങ്ങനെ ഞങ്ങൾ അതിന് പോയിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. കുറച്ച് ഷോപ്പിങ്ങും പിന്നെ അമ്പലത്തിൽ പോവും. അമ്പലത്തിലൊക്കെ പോയി അവിടെ വഴിപാടൊക്കെ ഉണ്ട്. നമുക്ക് വെളിച്ചെണ്ണ കൊടുക്കാം, താലി കൊടുക്കാം. ഞങ്ങൾ വെളിച്ചെണ്ണയും പിന്നെ ചന്ദനത്തിരി, തിരി, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കൊടുത്ത്. പിന്നെ ജാതവന് മാല ഇടുന്നൊരു ഇതുണ്ട്, അതൊരു ഇതാണ്, നേർച്ചയാണ്. അങ്ങനെ അതൊക്കെ ചെയ്തു. ഇത് നമ്മൾ ശനിയാഴ്ച വെച്ചാൽ തിങ്കളാഴ്ചയാണ് വാവുത്സവം. ശനിയാഴ്ച ഈവനിങ്ങേ ഉള്ള ഒരു ഇതാണ് കേട്ടോ. ശനിയാഴ്ച ഈവനിങ് പോയതാണ്. അന്ന് ശനിയാഴ്ച ഈവനിങ് ഒക്കെ ആയപ്പോഴുള്ള ഒരു തിരക്കും കാര്യങ്ങളൊക്കെയാണ് ഇത്. ഞായറാഴ്ച ഫുൾ തിരക്കായിരിക്കും, അതുപോലെ തന്നെ തിങ്കളാഴ്ചയും. അപ്പോഴാണ് വാവുത്സവം. ഇത് ഞങ്ങൾ പിന്നെ വീഡിയോസ് ഞായറാഴ്ചത്തെ വീഡിയോസൊന്നും കൂടുതലായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇതൊക്കെ ശനിയാഴ്ച തന്നെയാണ്. ഞായറാഴ്ച ഈ തന്നെയാണ് ഫുള്ള് തിരക്കായിരിക്കും. അപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ ഞാൻ 20 രൂപേൻ്റെ സാധനങ്ങളുടെ ഷോപ്പാണ് കേട്ടോ. എന്തെടുത്താലും 20 രൂപ. അതുപോലെ നല്ല ഐലൈനർ, ശിങ്കാർ, അതുപോലെ എല്ലാ സാധനങ്ങളും, കുട്ടികളുടെ വളകൾ, അങ്ങനെ എല്ലാം സെറ്റുകളൊക്കെ 20 രൂപ. എന്ത് കാണിച്ചാൽ എന്തെടുത്താലും 20 രൂപ. അങ്ങനെ അതൊക്കെ ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ചു. മോൾക്ക് കളിക്കുന്ന പാത്രങ്ങളൊക്കെ വേണമെന്നുണ്ട്, അതൊക്കെ മേടിച്ചു തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് രാവിലെ ഇങ്ങോട്ട് വന്നിരുന്ന ആ ഒരു ടൈമിലെ പോലെയല്ല. ഇത് നമ്മൾ ഊര് ചുറ്റുമല്ലോ കേട്ടോ. അപ്പം അവിടെയുള്ളൊരു അതൊരു ചടങ്ങാണ്. വീട്ടിലേക്ക് അടുത്തേക്കൊക്കെ പോകും. ഇത് തിങ്കളാഴ്ച രാവിലത്തെ അതായത് ഞങ്ങൾ കക്കാട് ബീച്ചിൽ പോയിട്ട് ജാതകന് മാല ഇട്ടു, തൊഴുത് പ്രസാദം വാങ്ങി പോന്നു. ഇത് ഈവനിങ് ജാതകൻ അമ്മയെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അമ്പലത്തിലേക്ക് പോകുന്ന വഴിക്കുള്ള അമ്പലത്തിൻ്റെ അവിടെ എത്താനായി, പേടിയാട്ട് കാവിലേക്ക് എത്താനായിട്ടുണ്ട്. അപ്പോൾ ഉള്ളത് അതോടെ